ഹലോ അസ്സലാമു അലൈക്കും വെൽക്കം ടു സാലിയാസ് വേൾഡ്. ഇത് നമ്മൾ ഒരു ഡിഫറെൻ്റ് ആയിട്ട് സാധാരണ ചെയ്യുന്നതിനെക്കാട്ടും ഒരു ഡിഫറെൻ്റ് ആയിട്ടൊരു കാര്യമാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതായത് ഒരു ഫ്രിഡ്ജ് ടൂറാണ്. അതായത് അതിൽ ഒരുപാട് ടിപ്സും അതേപോലെ തന്നെ എങ്ങനെയൊക്കെ നമ്മളെ ഫ്രിഡ്ജ് എളുപ്പത്തിൽ നമുക്ക് അറേഞ്ച് ചെയ്യാമെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കാം. എന്തായാലും വീഡിയോയിലേക്ക് പോകാം. നമുക്ക് അതായത് ഫ്രിഡ്ജ് ആദ്യം തന്നെ തുറന്നിട്ട് കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. മുകളിലും താഴത്തും ഒക്കെ ആയിട്ട് ഒരുപാടുണ്ട്. ഒരു കഥയിന് കുറേ ഞങ്ങളിപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാൽ ഫ്രിഡ്ജിലത്തെ കുറച്ചൊക്കെ സാധനങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമായിട്ട് ഇതിന് നിൽക്കൽ. ഇനി എന്തൊക്കെയാണ് നോക്കാം. മുട്ട ഉണ്ട്, അതേപോലെ തന്നെ കുറേ നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ ബാക്കിയാകുമ്പം അതെടുത്ത് വെച്ചതുണ്ട്. പപ്പടപാത്രമാണ് വീണത് കേട്ടോ. പപ്പടപാത്രം അത് പപ്പടം ഞങ്ങൾ പൊട്ടിച്ച് പപ്പടമാണെങ്കിൽ പാത്രത്തിലെടുത്തേക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറേ സാധനങ്ങളുണ്ട്. മീൻ, നമ്മൾ കായം പറ്റിച്ചുള്ള മീൻ, പിന്നെ പച്ചമുളകൊക്കെ ഒരു പാത്രത്തിൽ പേപ്പറൊക്കെ ഇട്ടിട്ടാട്ടോ ഞങ്ങൾ എടുത്ത് വെക്കൽ. അങ്ങനെ ആകുമ്പോൾ അതായത് ഇന്നലത്തെ മീനാട്ടോ അത്. പിന്നെ അതൊരു സാധനം കേട്ടോ. അതായത് നമ്മളെ കായം പറ്റണ ഒരു മിക്സാണ്. അത് ഞാൻ ഇൻഷാ അല്ലാഹ് ഒരു ദിവസം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അത് നമ്മൾ മാവാണ്. പിന്നെ മുട്ട, അത് ഞങ്ങളോട് നാടൻ കോഴി ഉണ്ട് കേട്ടോ. അത് നാടൻ മുട്ടയാണ്, അത് കോഴിൻ്റെ വീട്ടിലുള്ളതാണ്. പിന്നെ തക്കാളി, ചപ്പാത്തി കേട്ടോ. അതായത് ഞങ്ങൾ പരത്തി വെക്കല ദിവസം ഇവിടെ ചപ്പാത്തി വേണം. അപ്പോൾ ദിവസം ഇതാക്കുന്നതിന് പകരം ഞാൻ ഇതാക്കി വെക്കും, അതായത് പരത്തി വെക്കും. പിന്നെ തൈര്, എല്ലാം സാധാരണ ഇപ്പം നമ്മൾക്ക് എക്സ്പെക്റ്റേഷൻ നമ്മളെ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ കുറേ ഫ്രൂട്ട്സ്, എന്താ പറയുക, ഡ്രിങ്ക്സ് ഒക്കെ കാണണമെന്ന് മാത്രമല്ല. പക്ഷെ എല്ലായിടത്തതേ പോലെ തന്നെ നമ്മളെ ഫ്രിഡ്ജിലും കുറേയൊക്കെ കറി ബാക്കിയുണ്ടാവും. അതൊക്കെ തന്നെ ഉണ്ടാവുക. അല്ലാതെ എന്താ പറയുക, വലിയ നമ്മളെ എക്സ്പെക്റ്റേഷൻ അങ്ങനത്തെ ഒന്നും ആവില്ല. പിന്നെ കുറേ പച്ചവെള്ളം തണുത്തള്ളത്തിന് വെക്കണത് അങ്ങനത്തെ ഒക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അതേക്കെ പോലെ തന്നെയാണ്. പിന്നെ കുറച്ചൊക്കെ ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ. അത് എങ്ങനെയാണെങ്കിലും ഇവിടെ കുറച്ചൊക്കെ ഉണ്ടാവും. കാരണം കുട്ടിക്കും ഒക്കെ കൊടുക്കണോണ്ട് അവനക്ക് തണുപ്പൊന്നും ഇല്ലാതെ ഫ്രൂട്ട്സ് കൊടുക്കലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പാടായിട്ട് എന്തായാലും ഫ്രൂട്ട്സ് ഉണ്ടാവും. പിന്നെ ഇവിടെ എല്ലാവർക്കും ഫ്രൂട്ട്സിൻ്റെ ആൾക്കാരുണ്ട്. പിന്നെ താഴത്തെ നമ്മളെ ശരിക്കും അതാണ് പച്ചക്കറി വെക്കണ ഒരു കൊട്ട. പക്ഷെ അത് അങ്ങനെ ഒന്നല്ല. ഞങ്ങളവിടെ പിന്നെ അച്ചാർ അതൊക്കെ വെക്കലാണ് സാധാരണ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അച്ചാറൊക്കെ കേട് വരും പുറത്തൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വെക്കലാണ്. കുക്കുംബർ, ഇതൊക്കെ അച്ചാർ കേട്ടോ. ഉമ്മാൻ്റെ സ്പെഷ്യൽ അച്ചാറുകളാണ്. പിന്നെ അത് തൈരാണ്, നാടൻ തൈരാട്ടോ. കടയിൽ നിന്ന് വാങ്ങിച്ച തൈരല്ല, എൻ്റെ മൂത്തമ്മാൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞാണ്. പിന്നെ തക്കാളി സോസോ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. ബ്രെഡൊക്കെ പിന്നെ ബാക്കിയായതാട്ടോ, കുറച്ച് തന്നെ ഉള്ളൂ. പിന്നെ ഇങ്ങനത്തെ കുറേ ഒരു ചെറിയ പാത്രങ്ങളുണ്ടാവും ഓരോരോ സാധനം വെക്കാനായിട്ട്. താഴത്തത് ഏകദേശം കാലിയായപ്പോൾ തന്നെ ഒരു ടേബിൾ നിറയെ സാധനം വെക്കാനുള്ളതായി. മുന്തിരി ജ്യൂസായിട്ടോ അത്. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും കുറച്ച് വെള്ളം ജ്യൂസോ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് വേണം. ഇതിങ്ങനെ എടുക്കാൻ പറ്റുന്നതുകൊണ്ട് സുഖമാട്ടോ. നമുക്കത് എടുത്തിട്ട് കഴുകാം. അതായത് അതെടുത്ത് കഴുകുമ്പോൾ നല്ലോണം വൃത്തിയാവും. എല്ലാതും എടുക്കാം. അതായത് നമ്മളിപ്പോൾ കുപ്പി വെക്കണത്, ചെറിയ പാത്രങ്ങൾ വെക്കണം, ഒക്കെ എടുക്കാം. ഈ പച്ചക്കറി എടുക്കുന്നത് ഒക്കെ നമുക്ക് എടുത്ത് കഴുകാൻ പറ്റുന്നതുകൊണ്ട് സുഖമാണ്. ഫ്രൂട്ട്സും അതിൽ ചെറിയ ഭാഗങ്ങൾ അങ്ങനത്തെ അടിയത്തൊന്നും രണ്ടെണ്ണേ പറ്റായുള്ളൂ കേട്ടോ. ഇനി അത് നമുക്ക് പാത്രങ്ങളൊക്കെ കാരണം അത് നോക്കണം കേട്ടോ. കാരണം പൊട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. ഇങ്ങനെ എടുക്കാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് കഴുകി നല്ല വൃത്തിയിൽ കഴുകി വെക്കാൻ പറ്റും. നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് മാറ്റി വെക്കാം. അതാകുമ്പോൾ നമ്മൾ അവിടുത്തെ ക്ലീനിങ്ങും ഫ്രിഡ്ജിൻ്റെ ഉള്ളത്തെ കാര്യങ്ങളൊക്കെ കഴിയുന്ന സമയം കൊണ്ട് ഇതൊക്കെ ഉണങ്ങി കിട്ടിക്കോളും. ഒന്ന് വൃത്തിയായി കിട്ടും.
ഏകദേശം നല്ലോണം വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ നമുക്ക് ക്ലീൻ ആക്കിയിട്ട്, അതായത് നല്ലോണം തേച്ച് വരുത്തിയിട്ട് വെക്കാം. എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഭയങ്കര പ്രയാസമാകും. കാരണം അവിടെ വെച്ചിട്ടൊക്കെ ഇതാക്കുമ്പോൾ അത്ര വൃത്തിയും കാര്യങ്ങളൊന്നും നമുക്ക് വിചാരിച്ച വൃത്തിയൊന്നും കിട്ടില്ല. അപ്പോൾ ഏകദേശം അതൊക്കെ കഴുകാൻ ഞാൻ കഴുകിയിട്ടുണ്ട്. ബാക്കി ഫ്രിഡ്ജിൻ്റെ മുകളിലിട്ടാട്ടോ, ഫ്രീസറിൽ കുറേ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളുണ്ട്. ഇതൊക്കെ ഞങ്ങൾ കേക്കിൻ്റെ ഐറ്റംസാണ് കേട്ടോ, ഡെക്കറേഷൻ സാധനങ്ങൾ. ഇൻഷാ അല്ലാഹ് ഒക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നെയ്യ് ഒക്കെ ഉണ്ട്, ബട്ടറൊക്കെ കൊടുന്ന് വെക്കണേന് ഒക്കെ അത്യാവശ്യം ഉണ്ടാവും. ഈ ഏകദേശം ഈ ഒരു ഫ്രീസറിൻ്റെ ഈ ഒരു ഡോർമുള്ള മുഴുവൻ ഏകദേശം ഞങ്ങളെ കേക്കിൻ്റെ സാധനങ്ങൾ. പിന്നെ ബാക്കിയല്ല എല്ലാതും എടുത്ത് എല്ലാം കണ്ടില്ല, ഒക്കെ ഓരോന്ന് വീണിട്ടും ഒക്കെ പാടെ ഒരു കഥേന്. അത് നമുക്ക് ആദ്യം നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്ത് ഒരു ബനിയൻ എന്തെങ്കിലും നല്ലൊരു തുണി എടുക്കുക ആദ്യം. എന്നിട്ട് അത് മൊത്തം ആദ്യം കച്ചറ മാത്രം ഒന്ന് ഒഴുകിയതും ഒക്കെ ഉണ്ടാവും. ഞങ്ങൾ അടിയിലൊരു കവറൊക്കെ വിരിച്ചു കൊടുക്കും കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഇറച്ചി മീനൊക്കെ അല്ലേ ഫ്രീസറിലൊക്കെ, അപ്പോൾ അവിടെ നല്ലോണം വെള്ളമൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കവറൊക്കെ നമ്മൾ ഗ്ലാസ് കവർ എടുത്തിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് എടുത്ത് കഴുകിയാൽ മതി. അതാണ് ഏറ്റവും നല്ലത് കേട്ടോ, നമുക്കൊരു വൃത്തി ഉണ്ടാവും. നല്ലോണം ഒന്ന് തുടച്ചെടുക്കുക മൊത്തത്തിൽ കേട്ടോ. പിന്നെ ഒരു ശീല വെച്ചിട്ട് നല്ലോണം ഒന്ന് സോപ്പ് ഇട്ടിട്ട് ഒതുക്കി കൊടുത്തിട്ടുണ്ട്. സ്ക്രബ്ബറൊന്നും ഇടാതിരിക്കട്ടെ ഇങ്ങനത്തെ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ, കാരണം വേഗം വര വീകാനൊക്കെ ചാൻസ് ഉണ്ട്. ഞാനൊരു ചെറിയ തുണി വെച്ചിട്ടാണെങ്കിൽ പിന്നെ നല്ലോണം അത് തുടച്ചെടുക്കാം. സോപ്പൊക്കെ നല്ലോണം തുടച്ചെടുത്തിട്ട് നല്ല വൃത്തിയാക്കി എടുക്കാം. പിന്നെ നല്ല ഉണങ്ങിയൊരു തുണി വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മുകളിലത്തെ കാര്യമൊക്കെ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സെയിം ഫസ്റ്റ് ഒരു തുണിയിട്ട് എല്ലാതും വൃത്തിയോടൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ആയിട്ട് കിട്ടാൻ നല്ലോണം പ്രയാസം. കാരണം എടുക്കാനും പറ്റൂല, അന്ന് ചെറിയ മുക്കിലൊക്കെ ചെറിയ എന്തെങ്കിലുമൊക്കെ കച്ചറായിട്ട് വീണിട്ടുണ്ടോ, ഒക്കെ നമുക്ക് എടുക്കാൻ നല്ലോണം പ്രയാസമാണ്. പക്ഷെ എന്നാലും നമുക്ക് വെക്കണ വരെയൊക്കെ ഞാൻ എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തൊക്കെ നല്ലോണം വൃത്തിയാക്കി എടുക്കാം. അതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ഓരോരോ നമ്മൾ പാത്രം അതായത് ഇങ്ങനെ എടുത്തില്ലേ, അതൊക്കെ വെക്കണ ഓരോരോ ചെറിയ മുക്കുകളുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര പ്രയാസമാണ് നമുക്ക് തുടച്ചെടുക്കാം. എന്നാലും നല്ലോണം തുടച്ചെടുത്തിട്ടുണ്ട്. മുകളിലിട്ട പോലെ തന്നെ അടിയിലും ഞങ്ങളൊരു ഗ്ലാസ് കവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ആദ്യം എടുത്ത ആ ഓരോരോ ഇതുണ്ടല്ലോ ബോർഡുകൾ, അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോരോ ഗ്ലാസ് കവർ ഇടലുണ്ട്. അത് വേറെ ഒന്നുമല്ല, ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം വൃത്തിയും. അത് നമുക്ക് അതിന് എടുത്തിട്ട് നല്ലോണം കഴുകി വെച്ചാൽ മതി. അതിന് വേണ്ടിയിട്ടാണ് ഇടുന്നത്. എല്ലാവരും അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് വെക്കാൻ മതി. കാരണം അതാകുമ്പോൾ നമുക്ക് വൃത്തിയോട് അല്ലാതെ തോന്നില്ല. അത് നമ്മൾ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് ഇപ്പം നമുക്ക് ഇതേപോലെ വിശദമായിട്ട് തുറക്കാൻ പറ്റാത്ത ദിവസമൊക്കെ ആണെങ്കിൽ ഞങ്ങൾ അങ്ങനെയായിട്ട് ചെയ്യാറ്. ആ കവറിൻ്റെ എടുത്തിട്ട് നല്ലോണം ഒന്ന് കഴുകി വെക്കും. അപ്പോൾ നല്ലോണം വൃത്തി നമുക്ക് തോന്നിട്ടാം. അതിൻ്റെ അടിയിൽ ഇതേപോലെ വൃത്തിയാക്കിയാലും മതി. എല്ലായിടത്തും നല്ലോണം തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളൊക്കെ എങ്ങനെയാണോ ഫ്രിഡ്ജ് ഇതേപോലെയൊക്കെ ആണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അതായത് നിങ്ങളൊക്കെ എങ്ങനെ ഫ്രിഡ്ജ് നേരാക്കാനൊക്കെ ഉപയോഗിക്കല്ലേ, എങ്ങനെയാണ് അതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണേ. പിന്നെ ഡോറിൻ്റെ ഈ ഭാഗത്തും ഏകദേശം ഓരോരോ ഞാൻ പറഞ്ഞില്ലേ ഓരോരോ നമ്മളതിൻ്റെ ഡോറ് വെക്കണ അതുണ്ടല്ലോ, അതിന് ശരിക്കും എന്താ പറയാമെന്ന് എനിക്കറിയില്ല. അതാണ് ഞാൻ ആരെ പറഞ്ഞത്. ആ ഗ്ലാസിൻ്റെ ഇത് അതൊക്കെ എടുത്തുകൊണ്ട് നമുക്കെല്ലാം സുഖത്തിൽ ഇതാക്കാം. പിന്നെ ഡോറൊക്കെ നല്ലോണം തുടച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നല്ലോണം ഒരു ഉണങ്ങിയ തുണിയോട് തുടച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ പോയിട്ട് അതായത് ഇപ്പോൾ നമ്മൾ തുടച്ച വെള്ളം ഉണ്ടാവും അതൊക്കെ ഒന്ന് പോയി കിട്ടും. പിന്നെ ഉണങ്ങിയ തുണി കൊണ്ട് കേട്ടോ പിന്നെ തുടച്ചെടുത്തത്. അപ്പോൾ ഏകദേശം നല്ല ക്ലീനായിട്ട് ഫ്രിഡ്ജ് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ആ കണ്ട രൂപയല്ല ഫ്രിഡ്ജ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ മാത്രമല്ലല്ലോ ക്ലീൻ ആക്കേണ്ടത്, നമുക്ക് പുറത്തും കൂടി ക്ലീൻ ആക്കണമല്ലോ. ഒരു സ്ക്രബ്ബറുമേ അല്ലെങ്കിൽ തുണിമേ തന്നെ മതി, അതാണ് നല്ലത്. സ്ക്രബ്ബറാകുമ്പോൾ ഇതിമേ വര വെക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സോപ്പ് ഇട്ടിട്ട് ഇതാക്കിയിട്ട് നല്ലോണം ഒന്ന് വരച്ച് കൊടുത്തിട്ട് നമുക്ക് തുണി വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ച് കൊടുത്തിട്ട് ക്ലീനാക്കി എടുക്കാം.
പിന്നെ ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ച് കൊടുക്കാം. ഞങ്ങൾ ആ പിടുത്തത്തിൻ്റെ ഒരു ഗ്ലാസിൻ്റെ കവർ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒന്നും വരൊന്നും വീഴാതിരിക്കാനൊക്കെ എപ്പോഴും നമ്മൾ ഉപയോഗിക്കണമല്ല. ഡോർ ഇങ്ങനെ തുറന്നുകൊണ്ട് അടച്ചുകൊണ്ട് പിന്നെ അതിന് ശേഷം നമ്മൾ ഗ്ലാസിൻ്റെ കവർ നല്ലോണം കഴുകി എടുത്തുവെച്ച് ഇതൊക്കെ ചിക്കനാട്ടോ. ഇനി മുകളിലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എന്തൊക്കെയാണ് നോക്കിയിട്ട് ഒന്ന് എടുത്തേക്കാം. ചിക്കനാണ് കേട്ടോ. അതായത് ചിക്കൻ കൊടുക്കുന്ന സമയമായിരുന്നു. മുകളിൽ ഇത് അതേപോലത്തെ ഒരു പാത്രത്തിലാക്കിയിട്ടാട്ടോ വെക്കണം. കാരണം എന്നാൽ പെട്ടെന്ന് നമുക്ക് ആ പാത്രത്തിൽ ഈ ഇറച്ചിൻ്റെ ഒക്കെ ചോര അങ്ങനത്തെ ഒക്കെ വെക്കുകയുള്ളൂ. പിന്നെ അതേപോലെ തന്നെ വേറൊരു പാത്രം ഉണ്ട് അടിയിൽ വെക്കണേ. പാലൊക്കെ ഏകദേശം കൊടുന്നത് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് 2 വെക്കൽ, അല്ലെങ്കിൽ കുറേ ഉണ്ടാവലുണ്ട്. കഴിഞ്ഞതിന് ശേഷമാണ് ഒന്നാമത് ഫ്രിഡ്ജ് നേരാക്കാൻ നിൽക്കല്. വേറെ ഒന്നും ഉണ്ടല്ലോ, അതുകൊണ്ടാട്ടോ. ഇനി ഐസ് പിന്നെ ഇതിലൊക്കെ വെള്ളം നിറച്ച് ഞങ്ങൾക്ക് എപ്പോഴും ഐസ് വെള്ളം ഐസ് കട്ടയും വേണം. എല്ലാവർക്കും ഈ ഐസിൻ്റെ ആൾക്കാരാട്ടോ. ഇനി ആ ഡോറമ്മിൽ ഇതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ആയിട്ട് അതായത് ഇത് ഞാൻ പറഞ്ഞില്ലേ ഡോറിൻ്റെ മുകളിലൊക്കെ വെക്കൽ ഫുള്ള് കേക്കിൻ്റെ ഐറ്റംസൊക്കെയാണ് കേട്ടോ. അതായത് പിന്നെ ഇതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോക്ലേറ്റ് ഉരുക്കിയതൊക്കെ കേട്ടോ. അതായത് നമ്മളിപ്പോൾ കേക്ക് ഉണ്ടാക്കിയില്ലേ അതിന് ചോക്ലേറ്റ് ഉരുക്കിയത് അങ്ങനെയൊക്കെ ബാക്കി വരുന്നതൊക്കെ ഞങ്ങൾ പാത്രത്തിൽ മൂടി വയ്ക്കല കേട്ടോ. ചോക്കോ ചിപ്സ് അതേപോലെ തന്നെ അത് കാരമൽ സോസാട്ടോ. അത് ഉണ്ടാക്കിയതൊക്കെ ബാക്കിയായപ്പോൾ ഒക്കെ പാത്രത്തിൽ. പിന്നെ ക്രീം കേട്ടോ. അതായത് നമ്മളെ കേക്ക് ഉണ്ടാക്കിയില്ല അതിൻ്റെ കുറച്ച് ക്രീം ബാക്കിയുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഡെക്കറേഷൻ്റെ കുറേ ഐറ്റംസ് ഉണ്ട്. അതൊക്കെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പാത്രം കൊടുത്തിട്ട് അതിനെ കൊണ്ട് കുറഞ്ഞിട്ട് ഞങ്ങൾ ഇതാക്കിയാണ്. അത് ഈസ്റ്റാണ്. പിന്നെ മാഗി ക്യൂബ് അതൊക്കെയാണ് ഞങ്ങൾ ആ ഡോറുമ്മ വെക്കാറ്. പിന്നെ കളേഴ്സൊക്കെ നമ്മളെടുത്തുണ്ടാകുന്ന ചോക്ലേറ്റ് വാനില അങ്ങനത്തെ ഇതൊക്കെ സത്യം പറഞ്ഞാൽ കേക്കിൻ്റെ ഐറ്റംസ് കേട്ടോ. അതൊക്കെ ആ ഡോറുമ്മ വെക്കാറ്. കാരണം പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം കുറച്ച് മടി കഴിഞ്ഞാൽ കേട്ടിടാൻ ചാൻസ് ഉണ്ട്. ബ്ലൂ കളറൊക്കെ. പിന്നെ അത് നമ്മളെ ഫോണ്ടൻ്റ് ഉണ്ടല്ലോ കേക്കിൻ്റെ, അതൊക്കെ ഞങ്ങൾ ആ ഭാഗത്ത് വെക്കുമ്പോൾ നമുക്ക് എന്താ പറയുക അത് ഒരു ഭാഗത്ത് അങ്ങനെ സമാധാനത്തിൽ ഇരുന്നോളൂ. അതുകൊണ്ടാണ് അതൊക്കെ തന്നെ അടുക്കി വെക്കുക ഫ്ലോറിൻ്റെ ആ ഭാഗത്ത്. ഇങ്ങനെ ആകുമ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെന്താ പറയുക വലിയ ശല്യമല്ലേ ഇതിനൊക്കെ ഉണ്ട്. എവിടെയെങ്കിലുമൊക്കെ ഒന്നാമതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രത്തിലൊക്കെ ഞങ്ങൾ ആദ്യമൊക്കെ പുറത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ തട്ടിപ്പോവലും അപ്പോൾ കളർ പോവലും അങ്ങനെയൊക്കെ പാടായിട്ടാണ് ഈ ഡോർമാകുമ്പോൾ ഫിറ്റായിട്ട് അവിടെ വെക്കൽ. അപ്പോൾ ഒരു ഭാഗത്ത് അങ്ങനെ ഇരുന്നോളും. പിന്നെ ഇത് അത് ക്രീമാട്ടോ. ക്രീം ഉണ്ടാക്കിയ അതായത് നമ്മൾ കേക്കിന് അടിക്കുന്ന ക്രീം ബാക്കിയുള്ളതാണ്. ഇത് ഫ്രീസർക്ക് വെച്ച് പിന്നെ പപ്പടമൊക്കെ അതൊക്കെ പപ്പടം പൊട്ടിക്കാത്തതാണെങ്കിൽ ഞങ്ങൾ ഫ്രീസർക്കും വെക്കും. പൊട്ടിച്ചതാണെങ്കിൽ പാത്രത്തിലാക്കി വെക്കും കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ല് ചെയ്യാത്ത ഇറച്ചി മാറ്റി വെച്ചതാണ്. പിന്നെ കുറച്ച് കായം പറ്റിയ ഇറച്ചിയും കൂടി ഉണ്ട്. പിന്നെ അത് പുട്ടുകൂടി കേട്ടോ. അതൊക്കെ നമ്മൾ രാവിലത്തെ ബാക്കി വരുമ്പം അത് വെക്കലാണ്. പിറ്റേ ദിവസം രാവിലെ ഇന്ന് പുട്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് വെച്ചാണ്. ഇനി നാളെ അത് ആവശ്യം നമ്മൾ എടുക്കും. ഇനി താഴത്തെ ആദ്യം പാത്രങ്ങളൊക്കെ അതായത് എൻ്റെ ഉള്ളിൽ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വെക്കാം ആദ്യം. പിന്നെ ആ ഗ്ലാസ്സുകളുണ്ടല്ലോ അതായി നമുക്ക് ഫിറ്റ് ചെയ്ത് രണ്ടും ഫിറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഡോറും വെള്ളവും കൂടി ആദ്യം ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഓരോരോ സാധനങ്ങളൊക്കെ ആയിട്ട് അതിലേക്ക് വെക്കാമല്ലോ. ഈ ഫ്രിഡ്ജ് നമ്മൾ നേരാക്കുന്ന സമയത്ത് രാവിലെ തന്നെ ഓഫാക്കിയിട്ട് കിട്ടും. എന്നാലേ നമുക്കതിൽ എന്തെങ്കിലും കൊട്ടി പിടിച്ചിട്ടുണ്ടെങ്കിലൊക്കെ അലിഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ അടിയിലുള്ളതൊക്കെ അതിലേക്ക് വെക്കാം. അച്ചാർ പിന്നെ കടലമാവ് ഉണ്ടല്ലോ അതാണ് ആ നീല മൂടിയുള്ളത് ആദ്യം വെച്ചത്. അത് കടലമാവ് പൂത്ത് പോകും പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഫ്രിഡ്ജിലേക്കാണ് വെക്കൽ. പിന്നെ ആ ഫ്രൂട്ട്സിൻ്റെ അത് നമ്മളെന്താ പറയുക കുറച്ച് ഫ്രൂട്ട്സ് അധികമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ. ഒക്കെ കഴിഞ്ഞ് തുടങ്ങിയത് തന്നെ. അപ്പോൾ അതിൽ കുറച്ച് വെച്ച് പിന്നെ വെള്ളമൊക്കെ അല്ല 7up ഒറിജിനൽ കേട്ടോ. പിന്നെ ഇവിടുത്തെ കൊടുന്നതില്ല. പിന്നെ സോസ്
ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരണം. ചാട്ട് മസാലൻ്റെ കുപ്പിയാട്ടോ. അത് ചിലപ്പം എന്താ പറയുക കണക്കന്നെ നോക്കി വയ്ക്കല്, കാരണം അത് വല്ലാതെ യൂസ് ചെയ്യലില്ല. പിന്നെ ജാമുൻ, പിന്നെ സമ്മന്തി, ചില്ലി സമ്മന്തി കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പിന്നെ കുറച്ച് ഇങ്ങനത്തെ പൊടി ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ ഉപയോഗിച്ചതാണെങ്കിൽ ഒക്കെ ഒരു റബ്ബറൊക്കെ ഇട്ടിട്ട് വെക്കും, ശർക്കരയും അതേപോലെ അച്ചാറും പൊടിയും. പിന്നെ അതെന്താ മറ്റേ ഇതില്ലേ, അതായത് നമ്മൾ അതിൻ്റെ പേര് എനിക്ക് ശരിക്കും അറിയില്ല, എന്താണ് ഉലുവൻ്റെ ഇല പൊടിച്ചത്, അതാണ്. പിന്നെ അതിന് ശേഷം കോഴിമുട്ട ഇട്ട്, അതായത് ഞാൻ പറഞ്ഞില്ല നാടൻ മുട്ടയാണ്, കോഴി ഉണ്ടാകുന്നുണ്ട്. പിന്നെ പപ്പടമായിട്ട് ഞാൻ പറഞ്ഞില്ല, പൊട്ടിച്ച പപ്പടമാണെങ്കിൽ ഇങ്ങനെ പാത്രത്തിലാക്കി വെക്കലാണ്, അല്ലെങ്കിൽ നല്ലോണം ബലം വെക്കിട്ട് പപ്പടം പുറത്ത് നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കണമെങ്കിൽ. കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു, അതൊന്ന് കെട്ടിക്കാണ്ട് ഫ്രൂട്ട്സ് ഇട്ടുണ്ട് ആ പാത്രത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് മുരിങ്ങക്കായും ഒക്കെ ഇട്ട്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ കൂടി അതിലേക്ക് വെച്ച് കൊടുക്കുക. അത് മല്ലിച്ചപ്പാണ്. ഇതേപോലെ പാത്രത്തിൽ നമ്മൾ പേപ്പർ ഇട്ടിട്ട് വെച്ചാൽ മതി, ഒരിക്കലും കേട് വരില്ല. ചീഞ്ഞ് പോണ പ്രശ്നം ഉണ്ടാവില്ല, അത് തീരെ ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇട്ട പച്ചമുളകിലും പേപ്പർ ഇട്ട് കൊടുത്തിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ പച്ചക്കറി ഏതാണെങ്കിലും അതായിരിക്കും ബെസ്റ്റ്. അതേപോലെ തന്നെ ഇത് ചപ്പാത്തി ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളിങ്ങനെ ഉണ്ടാക്കി വെക്കണം, അതിൻ്റെ അടിയിലും പേപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അന്നും ഒക്കെപ്പാടി ആയപ്പോൾ മറന്നതാട്ടോ. ചിലപ്പോൾ 2 ദിവസത്തിനൊക്കെയുള്ള ചപ്പാത്തി ഒരുമിച്ച് ഉണ്ടാക്കും, ചിലപ്പം ഒരു ദിവസത്തിന് തന്നെ തികയുള്ളൂ. ഇനി അതിക്ക് മുന്തിരി ജ്യൂസ്, അതന്ന് ഞങ്ങൾ ഉണ്ടാക്കിയത് ഇടക്ക് ഇതേപോലെ. ഇപ്പോൾ മുന്തിരിൻ്റെ എല്ലാ സീസണല്ലേ, അപ്പോൾ കൊടുന്നിരുന്നു, അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കിയാണ്. പിന്നെ അത് ഇതാട്ടോ നമ്മളെ പപ്പായ ഉണ്ടായപ്പോൾ ഞങ്ങളത് ചെത്തിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം, അതാവുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കും, അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല, എടുത്തുന്നേരം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ മീൻ കായം പറ്റിയതൊക്കെ ഇട്ടു. അത് കുറച്ച് ഉപ്പേരിയാണ്, ഉപ്പേരി അരിഞ്ഞതിൻ്റെ ബാക്കി ഉണ്ടായപ്പം ഫുള്ള് ഉണ്ടാക്കാതായപ്പം അപ്പോൾ ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചാൽ ഇനി പിന്നെ പിറ്റേ ദിവസം അതന്നെ അരിയണ്ടല്ലോ, അപ്പോൾ അങ്ങനെ അത് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ല മാവാണ്, അതായത് ഇഡ്ഡലി മാവാട്ടോ. ഇത് നമ്മളെന്താ പറയുക, നമ്മൾ പൊരിക്കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു സ്പൂൺ അതിൽ ഒഴിച്ചെടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലോണം നന്നാവും കേട്ടോ. പിന്നെ ഇത് ഇന്നത്തെ മീൻ കായം പറ്റിയതാണ്, മറ്റേത് ഇന്നലത്തെ ആയിരുന്നു. പിന്നെ ഇത് റസ്ക് പൊടി കേട്ടോ, അതായത് റസ്ക് പൊടി പൊടിച്ചാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ കായം, ഇതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ഇൻഷാല്ല ഞാൻ ഇടുന്നുണ്ട്. ഇത് ഞങ്ങളോട് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യലായിട്ടുള്ളൊരു കായാണ്. ഇത് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒപ്പം പൊടികളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. മറ്റേത് അത് കുറച്ച് പായസമാണ് കേട്ടോ. ഇപ്പം അടുത്ത് ഞങ്ങൾ ഞാൻ പറഞ്ഞ മാതിരി പായസം ഉണ്ടാക്കിയിരുന്നു, അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ചുണ്ടായത്, അപ്പോൾ അതവിടെ വെച്ചാണ്. പിന്നെ തണുത്ത് കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണമാണ്. പിന്നെ അതൊരു പാത്രം ഞങ്ങളോട് വെക്കട്ടെ. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തേങ്ങാമുറിയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ അതിൽ ഇട്ട് വെക്കാനാണ്. പിന്നെ ഇത് ഉണക്കനാരങ്ങയാണ്, അതായത് ഇപ്പം നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കുറച്ചുണ്ട്. പിന്നെ ഇതിൽ വേപ്പിൻ്റെ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ഡപ്പയിലിട്ട് വെക്കലാണ്, അതാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാനൊക്കെ സുഖമാണല്ലോ. അപ്പോൾ ഏകദേശം ഫ്രിഡ്ജ് ഇതായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള ടിപ്സൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എന്താണെങ്കിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവും. പിന്നെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് ഈ വീഡിയോ എങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ കൺഫ്യൂഷനോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.